ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് 5 അധ്യായങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി സൗണ്ട് കുറവാണ്. ആണോ? ഉണ്ടല്ലോ. സൗണ്ട് കുറവാണ്. അതെയോ? ഇവിടെ സൗണ്ട് ഉണ്ട്. ഇല്ല, നമുക്ക് സൗണ്ട് ഉണ്ട്. ഫോണില് സൗണ്ട് കൂട്ടിയാണ്. കൃഷ്ണ മാതാജി. മാതാജിയുടെ ഫോണിലൊരു സൗണ്ട് കൂട്ടി വെച്ചോ. ഹരേ കൃഷ്ണ. നമ്മള് 5-ാം അധ്യായത്തില് എല്ലാ കർമ്മങ്ങളും നമ്മൾ പുറമേ ചെയ്യുമ്പോഴും അകമേ നമ്മൾ എന്തു വേണം? അവയുടെ ഫലങ്ങളെയൊക്കെ ത്യജിച്ചിട്ടുണ്ടാവണം. അങ്ങനെ വേണം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഗ്നിയാലെ ശുദ്ധീകൃതരാവണം നമ്മള്. അപ്പോഴാണ് ശാന്തി ഉണ്ടാവുക, വൈരാഗ്യം, ഈ ഭൗതികതയോടുള്ള വൈരാഗ്യം ഉണ്ടാവുക. അങ്ങനെ ആധ്യാത്മിക ദർശനം, പരമാനന്ദം എല്ലാം നമുക്ക് ലഭ്യമാവും എന്ന് 5-ാം അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി. ഈ അധ്യായത്തില് എങ്ങനെയാണ്
മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് പരമാത്മാവില് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് അതിനുള്ള ഒരു പ്രക്രിയയാണ് അഷ്ടാംഗ യോഗ എന്നുള്ള ആ ധ്യാനയോഗം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആ ധ്യാനമുറ പരിശീലനം വേണം. നല്ല കുറെ നാളത്തെ പരിശീലനം കൊണ്ടാണ് അത് സാധിക്കുക. അങ്ങനെ സമാധി അതാണ് അതിന്റെ ഫൈനൽ സ്റ്റേജ്. പൂർണ്ണ ഈശ്വര അവബോധത്തിലാണ് അത് പരിണമിക്കുക എന്നാണ്. ഇപ്പൊ പ്രാണായാമം, ഹഠയോഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. എല്ലാം അഷ്ടാംഗയോഗത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും സമനിലയിൽ എങ്ങനെ നിർത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ കർമ്മവും ലക്ഷ്യവും അറിയണം. എന്താണ് നമ്മുടെ ലക്ഷ്യം? ഭഗവത് സേവനത്തിലൂടെ ആത്മസാക്ഷാത്കാരമാണ് നമ്മുടെ ലക്ഷ്യം അല്ലെ. ഇപ്പൊ മനസ്സിനെ എങ്ങനെ ശാന്തിയിലേക്ക് നയിക്കാം, ഇതൊക്കെ അഷ്ടാംഗ യോഗത്തിന്റെ പ്രാധാന്യം ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി തരുന്നുണ്ട്. സരള മാർഗം ഉണ്ട് വേറെ മനസ്സിനെ സമനിലയിലാക്കാൻ. ഇപ്പോ ഇന്ന് മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന അനവധി കാര്യങ്ങളാണ് അല്ലെ നമ്മൾ വ്യക്തികളുടെ ചുറ്റുമുള്ളത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു ചെറുപ്പക്കാരൻ രാത്രി 10 മണിയാവും ഓഫീസിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ വന്ന് ശരീരശുദ്ധിയൊക്കെ കാര്യങ്ങള് ആഹാരമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പൊ കിടക്കണം. അതിനു മുമ്പ് കുറച്ചൊരു ടി വിയിൽ ആ ഹെഡ്ലൈൻസ് ഒന്ന്, ന്യൂസിന്റെ ഹെഡ്ലൈൻസ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്തു. അങ്ങനെ നോക്കുമ്പോണ്ട് അവിടെ ആഡ് കാണുക, ഒരാള് സ്വാദിഷ്ടമായിട്ടുള്ള നൂഡിൽസ് കഴിക്കണു. ഓ എനിക്കും വേണം നൂഡിൽസ് എന്നായി. 11:30 മണിയാണ് കേട്ടോ. സിറ്റിയിൽ കറങ്ങി നൂഡിൽസിന് വേണ്ടി. അപ്പൊ പലവിടെയും അടച്ചുപോയി, ചിലവിടെ നൂഡിൽസ് ഒക്കെ തീർന്നു പോയി. അങ്ങനെ എന്തിനു പറയണു, 1:30 മണിയായി, വീട്ടിൽ വന്നു കിടന്നു, ഉറക്കവും ശരിക്ക് വന്നില്ല, ലേറ്റായി ഉണർന്നു, പിന്നെ ജോലിക്ക് ലേറ്റായി, ഹാഫ് ഡേ ലീവ് ആയിപ്പോയി. അപ്പൊ ഒരേ ഒരു ചെറിയൊരു ആഗ്രഹം കൊണ്ട് എന്തൊക്കെ നഷ്ടങ്ങളാ ഉണ്ടാവണത് അല്ലെ. അതുപോലെയുള്ള അൺവാണ്ടഡ് ഡിസയേഴ്സ് ആണ് ഇന്ന് എല്ലാ പേർക്കും ഇങ്ങനെ ഉണ്ടാവുന്നത് അല്ലെ. അപ്പോ മനസ്സിനെ ഒട്ടുമേ നിയന്ത്രിക്കാൻ സാധ്യമാവണില്ല. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് സാധ്യമാക്കുക എന്ന് അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ ഭഗവാൻ എന്താ പറയണേ നമുക്കിവിടെ നോക്കാം. ഇപ്പോ യോഗ സെന്ററിൽ, അടുത്തുള്ള യോഗ സെന്ററിൽ പോയിട്ട് 3 മാസത്തെ പാക്കേജ് എടുത്താൽ മതിയോ? 3 മാസം പ്രാക്ടീസ് ചെയ്യാ? അല്ല, എല്ലാം ഉപേക്ഷിച്ചിട്ട് ദണ്ഡുമായിട്ട് കാട്ടിൽ പോകുകയാണോ ചെയ്യേണ്ടത്? നോക്കാം നമുക്ക് ഭഗവാൻ എന്താ പറയണേ. 6-ാം അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ധ്യാനയോഗം എന്നുള്ള 6-ാം അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പൊ കർമ്മയോഗത്തിന് ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗത്തിൽ വരും എന്ന് പറഞ്ഞു. ആ കർമ്മയോഗം എന്നുള്ള വിഭാഗം, ആ സെക്ഷനിലെ അവസാന അധ്യായമാണ് ധ്യാനയോഗം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ ഓർക്കുന്നു എന്നാണ് ഹരിഭക്തി വിലാസത്തിൽ പറഞ്ഞിട്ടുള്ളതാ. 1-ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതിയ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. പറയാണ്, നമ്മൾ പറഞ്ഞു, മുമ്പും പറഞ്ഞു തന്നെ, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ എന്റെ ചുമതല, എന്റെ ഡ്യൂട്ടിയാണ് അത്, എന്റെ സ്വധർമ്മമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കർമ്മം ചെയ്യുന്ന ആള് തന്നെയാണ് സന്യാസിയും യോഗിയുമായിട്ടുള്ളത്. അല്ലാതെ കാവ്യ വസ്ത്രം എടുത്തിട്ട് കാട്ടിലൊന്നും പോകണ്ട. അഗ്നിഹോത്രം ഉപേക്ഷിക്കുക, ബ്രാഹ്മണർക്ക് അഗ്നിഹോത്രം വേണം അല്ലേ, അതൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ സ്വന്തം കർത്തവ്യങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടുക, അങ്ങനെയുള്ള ആളൊന്നും യോഗിയോ സന്യാസിയോ ആവുന്നില്ല. പിന്നെ ആരാ ആവുന്നത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസിയും യോഗിയും. ഇപ്പോ കർമ്മഫലത്തെ ആശ്രയിക്കാതെ തനിക്ക് ചെയ്യേണ്ടതായ കർമ്മം ആരാണോ ചെയ്യുന്നത് അയാളാണ് കർമ്മം ത്യജിച്ച സന്യാസി എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ഭഗവാന്റെ ഭക്തനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്ന് കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞു. തുടർന്നാണ് പറയണത്, കർമ്മഫലത്തെ ആശ്രയിക്കാതെ തനിക്ക് ചെയ്യേണ്ടതായ സ്വധർമ്മം ആരാണോ ചെയ്യുന്നത്
അയാൾ കർമ്മമെല്ലാം ത്യജിച്ച സന്യാസിയാണ്, യോഗിയുമാണ്. മനസ്സിനെ സമനിലയിലെത്തിച്ച യോഗിയും ആ വ്യക്തി തന്നെയാണ്. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നവൻ, അവനാണ് സന്യാസി. അതല്ലാതെ കാവ്യ വസ്ത്ര വേഷം ധരിച്ചതൊന്നും കൊണ്ടൊന്നും കാര്യമില്ല. ചെയ്യുന്ന കർമ്മങ്ങളോട് രാഗദ്വേഷങ്ങളില്ലാതെ, എന്നാൽ ഒരു ഗൃഹസ്ഥനായിട്ട് തന്റെ കർമ്മവാസനകൾ ഒടുങ്ങാൻ വേണ്ടി തന്റെ കർമ്മത്തെ ആരാണോ ചെയ്യുന്നത്, അയാൾ കർമ്മം ചെയ്യുമ്പോഴും മനസ്സുകൊണ്ട് അതിനെ ത്യജിക്കുന്നതിനാൽ അയാൾ ഒരു സന്യാസിയുമാണ്, യോഗിയുമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ നമ്മുടെ ഫലത്തിൽ ആസക്തിയില്ലാതെ നമ്മുടെ സ്വധർമ്മം വേണ്ട രീതിയിൽ നിർവഹിച്ചാൽ മതി. അപ്പൊ എന്താണ് യോഗ? ഇവിടെ ഒരാൾ എന്താ കാണിച്ചത് അല്ലെ? ആസുരികമായിട്ടുള്ള പ്രവർത്തികളാ, ശരീരം കൊണ്ട് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിപ്പിച്ചുകൊണ്ടുള്ള ഓരോ ആസനമുറകള്. ഇതാണോ യോഗ? തല മണ്ണിനടിയിൽ കുഴിച്ചു വെച്ചിട്ട് അല്ലേ? ഇതൊക്കെ ഓരോ ആസുരിക പ്രവൃത്തികളാ അല്ലേ? ഇതൊന്നും യോഗയിൽ പെടില്ല. ഇതാണോ യോഗ? ഇതൊരു ഫിസിക്കൽ എക്സസൈസ് ആവണുള്ളൂ അല്ലേ? ശാരീരികമായിട്ടുള്ള ഒരു ഇത് മാത്രമേ ആവണുള്ളൂ അല്ലേ? അതുപോലെ വ്യായാമം ആണ്. പിന്നെ ഇതാണോ യോഗ? ഇന്നിപ്പോ പല യോഗയുണ്ട്. ബിയർ യോഗ, ഗോട്ട് യോഗ, പിന്നെന്താ വേറെ ഓഫീസിലത്തെ യോഗ അല്ലേ? ഇന്നിപ്പോ യോഗ ബുക്സും അനവധി നമുക്ക് ലഭ്യമാണ്. യോഗ ഫോർ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്ത്, യോഗ ഫോർ പ്രഗ്നൻസി, അങ്ങനെയൊക്കെ എത്ര യോഗകളാണ് അല്ലേ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത്. ഇതൊക്കെയാണോ യഥാർത്ഥ യോഗ? എന്താണ് യോഗ എന്ന് പറയണത്? ദൈവവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കണം അല്ലേ? കണക്റ്റിംഗ് ടു ഗോഡ്, അതാണ് യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായിട്ട് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, അങ്ങനെയൊക്കെ പല യോഗകള് ഭഗവാൻ ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞാല് അഷ്ടാംഗ യോഗ 8 അംഗങ്ങള്, 8 സ്റ്റെപ്സ്, അതാണ് അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞാല്. ഇവിടെ മുഴുവൻ കാണാനില്ല അല്ലേ? അഷ്ടാംഗ യോഗ. അപ്പൊ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, അങ്ങനെയാണ് 8 അംഗങ്ങള്. അപ്പോ യമ എന്ന് പറഞ്ഞാല് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡിസിപ്ലിൻ, അതാണ് യമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കണേ. നിയമ എന്ന് പറഞ്ഞാല് ഇന്റേണൽ ആയിട്ടുള്ള ഡിസിപ്ലിൻ ആണ്. പിന്നെ ആസന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പോസ്റ്റർ ആണ്, മെഡിറ്റേഷൻ സീറ്റ്, എങ്ങനെയാ നമ്മൾ ഇരിക്കണം അത്. പ്രാണായാമ എന്ന് പറഞ്ഞാൽ ബ്രെത്ത് കൺട്രോൾ ആണ്, നമുക്കറിയാം അല്ലേ? ശ്വാസത്തിന്റെ നിയന്ത്രണമാണ്. പ്രത്യാഹാര എന്ന് പറഞ്ഞാല് എന്താണ്? വിഡ്രോവൽ ഓഫ് സെൻസസ് ആണ്, ഇന്ദ്രിയ നിയന്ത്രണം, അതിനാണ് പ്രത്യാഹാര എന്ന് പറയാ. ധാരണ എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ, ഏകാഗ്രത ഉണ്ടാവുക, അതാണ്. ധ്യാനം നമുക്കറിയാം അല്ലെ? മെഡിറ്റേറ്റീവ് അബ്സോർപ്ഷൻ ആണ് ധ്യാനം. പിന്നെ സമാധി, യൂണിയൻ അല്ലെങ്കിൽ ഇന്റഗ്രേഷൻ അല്ലെ? ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റും സമാധിസ്ഥർക്ക്. അങ്ങനെ 8 പടികളാണ് അഷ്ടാംഗ യോഗ. അതുകൊണ്ടാ അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ധ്യാനം ചെയ്യുന്നു അല്ലെ? പണ്ട് സത്യയുഗത്തിലൊക്കെ ഒരു വ്യക്തിയുടെ ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാല് 1,00,000 വർഷമൊക്കെ ഉണ്ടാവുന്ന പറയാ. അന്ന് തപസ്യ ചെയ്യ, അതായിരുന്നു ധ്യാനം അനുഷ്ഠിക്കുക, അതായിരുന്നു അന്നത്തെ ധർമ്മം, യുഗധർമ്മം. ഓരോ യുഗത്തിനും ധർമ്മമുണ്ട്, നമ്മൾ പഠിച്ചു 4 യുഗത്തിന്റെയും ധർമ്മം. അപ്പൊ സത്യയുഗത്തിലൊക്കെ ധ്യാനമായിരുന്നു. അന്നൊക്കെ അവരുടെ ഈ ശരീരം പോലും പിപ്പിലീകകളെ കൊണ്ട് ഭക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും. മാംസങ്ങളൊക്കെ എല്ല് മാത്രമായിട്ടുണ്ടാവും. ഇത്രയും 10,000 വർഷങ്ങളൊക്കെ തപസ്യ ചെയ്യുമ്പോഴല്ലേ ഈ ശരീരത്തിലെ മാംസം പോലും ഓരോ ഉറുമ്പുകളും കീടങ്ങളും ഭക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ധ്യാന മുറകളൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്തെ. ഇന്നിപ്പോ നമുക്ക് അല്പായുസുകളാണ് അല്ലെ കലിയുഗത്തിലുള്ളവര്, അതുകൊണ്ട് ഇതൊന്നും സാധ്യമല്ല. നാമസങ്കീർത്തനാണ് നമ്മളുടെ ധർമ്മം. 5-ാമത്തെ ശ്ലോകം.
ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യന്റെ ബന്ധുവും ശത്രുവായിട്ട് ഒരെണ്ണം ഉണ്ട്. അതാരാണ്? അത് മനസ്സാണത്രേ. ആ മനസ്സിന്റെ സഹായത്തോടെ വേണം ഒരു വ്യക്തി സ്വയം ഉദ്ധരിക്കാൻ, സ്വയം ഉയരാൻ. അത് അധപ്പതിക്കരുത്. നമ്മളെ അധപ്പതിപ്പിക്കണതും മനസ്സാണ്, ഉയർത്തണതും മനസ്സാണ്. അതാ പറയണേ, ആത്മാവിന്റെ ബന്ധുവും ശത്രുവും ഒക്കെ മനസ്സു തന്നെയാണ് എന്ന്. ഇപ്പൊ നിയന്ത്രണമുള്ള മനസ്സാണ് എന്നുണ്ടെങ്കിൽ അത് ആ ആളുടെ ബന്ധുവായിട്ട് വരും. ഭഗവാനോട് അടുക്കാൻ നമ്മളെ സഹായിക്കും അങ്ങനെയുള്ള ആ നിയന്ത്രിതമായിട്ടുള്ള മനസ്സ്. അംബരീഷ് മഹാരാജാവിന്റെ കഥ നമുക്ക് നോക്കാം ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ. ഭഗവാനിൽ മനസ്സുറപ്പിച്ചു അല്ലേ, അങ്ങനെ ശത്രുവിന് ഒന്നും ചെയ്യാൻ പറ്റില്ല ആ വേളയില്. അങ്ങനെയുള്ള ഒരു കഥ നമുക്ക് നോക്കണം. അതാണ്. അപ്പോ നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മളെ പുരോഗതിയിലേക്കും അതല്ലെങ്കിൽ അധോഗതിയിലേക്കും കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മള് മനസ്സിന്റെ സഹായത്തോടെ വേണം നമ്മൾ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. അപ്പോ മനസ്സ് നിയന്ത്രണമുള്ള മനസ്സാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബന്ധുവായിരിക്കും. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ശത്രുവും. അല്ലെ, മനസ്സ് നമ്മളെ ശത്രുവായിട്ടും നമ്മൾക്ക് തീരും, ബന്ധുവായിട്ടും നമുക്ക് വരും. 6ാമത്തെ ശ്ലോകം. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. ഇപ്പൊ മനുഷ്യന് ധർമ്മമുണ്ട് അല്ലെ, ആ ധർമ്മം നിറവേറ്റുന്നതില് ഒരു ആത്മസുഹൃത്താക്കാൻ വേണ്ടിയിട്ട് മനസ്സിനെ നിയന്ത്രിക്കുക. അതാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം. ഇന്ദ്രിയ മനസ്സുകൾക്കൊക്കെ നിയന്ത്രണം സമ്പാദിക്കുക. അതാണ് അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ സാധ്യമാവുന്നത്. മനസ്സ് തനിക്ക് കീഴടങ്ങാതെ വരുമ്പോണ്ടല്ലോ കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയുടെ അടിമയായിരിക്കും ആ വ്യക്തി. ആ വ്യക്തിക്ക് കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തിയാൽ, ഇന്ദ്രിയ മനസ്സുകളെ നിയന്ത്രിച്ചു നിർത്തിയാൽ മാത്രമാണ് ഒരാൾക്ക് ശ്രേയസ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള മാർഗാണ് പറഞ്ഞു തരുന്നത്. 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. ഇപ്പോ മനസ്സിനെ നമുക്ക് നിയന്ത്രണത്തിൽ വെക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, മനസ്സിനെ കീഴടക്കിയ ആളാണെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ശാന്തി ഉണ്ടാവും. അങ്ങനെ ശാന്തി നേടുകയാല് അയാള് പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ പ്രശാന്താവസ്ഥയിൽ മനസ്സിനെ വെക്കാൻ സാധിച്ചാല് അങ്ങനെയുള്ള ആൾക്ക് പിന്നെ ദ്വന്ദ്ങ്ങളില്ല. ചൂട്, തണുപ്പ്, സുഖം, ദുഃഖം, ജയം, പരാജയം ഒന്നുമില്ല. അങ്ങനെയുള്ള ആൾക്ക് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത് അല്ലേ? പരമമായിട്ടുള്ള മൂല്യവത്തായതിനെ ഒന്നിനെ നമ്മൾ നേടിക്കഴിഞ്ഞാൽ പിന്നെ ഈ തുച്ഛമായതൊക്കെ എന്താ കാര്യം? ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ ഹരിദാസ് ഠാക്കൂറാണ്. നാമാചാര്യൻ എന്നാണ് പേര്. ഇദ്ദേഹം 3 ലക്ഷം പ്രാവശ്യമൊക്കെ ഹരിനാമം ജപിക്കും എന്നാ പറയണേ ഒരു ദിവസത്തില്. അപ്പോ ഈ അവിടെ നവാബാണ് അവിടെ രാജ്യം ഭരിച്ചത്. അദ്ദേഹം അവിടെ നവാബ് ഇദ്ദേഹത്തിന് ഈ നാമജപത്താല് എല്ലാവരും നാമം ജപിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ കോപം വന്നിട്ട് ജയിലിൽ അടയ്ക്കുകയാണ്. അപ്പോഴും ജയിലിലും അദ്ദേഹം സന്തോഷത്തോടെ നാമം ജപിക്കുക. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ജയിലിൽ ഇത്ര സന്തോഷോ എന്ന് ചോദിച്ചു. പറഞ്ഞു, പുറത്തും ജയില് തന്നെയാണ്. ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അതും ഒരു ജയിലാണ്. അകത്തായാലും ജയിലിന് പുറത്തായാലും ഒക്കെ ഒരുപോലെ തന്നെ. എല്ലാവരും നാമം ജപിക്കൂ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജയിൽ പുള്ളികളെയൊക്കെ നാമം ജപിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോ ജന്മ, മൃത്യു, ജരാവ്യാധി, കാമക്രോധമൊക്കെ നിറഞ്ഞ ഈ ലൗകികത
അത് ജയിൽ തന്നെയാണ് അല്ലേ, അതിന് വ്യത്യാസമൊന്നുമില്ല. എന്ത് ചെയ്താലും എന്ത് ഉപദ്രവം ഉണ്ടായാലും അദ്ദേഹം നാമജപം തന്നെ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ നവാബ് ഇയാളെ പിടിച്ചോണ്ട് പോയിട്ട് മല്ലന്മാരെ കൊണ്ട് 22 മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് മർദ്ദിച്ചു ഇട്ടിട്ട്. അപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒന്നും വയ്യാതെ തളർന്നു വീണു. അങ്ങനെ അങ്ങനെ ആയപ്പോ ഗംഗയിൽ കൊണ്ടുപോയി ഇട്ടു, മരിച്ചോട്ടെ എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോ എന്താ, വീണ്ടും കരയ്ക്ക് എത്തിയിട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കണു. അപ്പോ അങ്ങനെ ആ നാമജപം ഭഗവാൻ മാത്രമാണ് സംരക്ഷണത്തിനുള്ളത് അല്ലെ. അങ്ങനെയുള്ളവരെ ഉപദ്രവിക്കാനും ഒന്നും ആക്രമിക്കാനും ആർക്കും സാധിക്കില്ല. അപ്പോ മനസ്സിനെ കീഴടക്കിയ ഒരാൾക്ക് ബാഹ്യമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. ജയിലാവട്ടെ, കടലാവട്ടെ, നദിയാവട്ടെ അല്ലെ, ഒന്നിലും ഒരു ബാഹ്യമായിട്ട് ബന്ധമില്ല. മനസ്സ് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് അങ്ങനെ ഹരേ കൃഷ്ണ. അപ്പോ നമ്മളൊക്കെയും ഭഗവത് കൽപ്പിതങ്ങൾ നിറവേറ്റാൻ നമ്മൾ ഓരോരുത്തരും ഓരോ ജീവാത്മാവും ചുമതലപ്പെട്ടിരിക്കുകയാണ്. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തില് കുടികൊള്ളുന്നുണ്ടെന്നറിയാം. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെ. പറയാണ്, ഈ ജ്ഞാനം നേടുക അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുക, അങ്ങനെ ആ സാക്ഷാത്കാരം, ഭഗവാനെ അറിയുക ശരിക്ക്. അങ്ങനെ തൃപ്തനായിട്ടുള്ള ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് തന്നെ പറയാം. അങ്ങനെ ആത്മസംയമിയാണ് അയാൾ. അങ്ങനെയുള്ള ആള് അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികതയിൽ നിന്നൊക്കെ അയാള് മേലോട്ട് പോയി കഴിഞ്ഞു. അപ്പോ ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിൽ എത്തി. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. ഇവിടെ ഈ ഭൗതികമായിട്ടുള്ള സമ്പത്തിനോടൊന്നും പ്രതിപത്തി ഉണ്ടാവില്ല, പിന്നെ ആഗ്രഹം ഉണ്ടാവില്ല അല്ലെ. കല്ലാണെങ്കിൽ മണ്ണാണെങ്കിൽ സ്വർണ്ണാണെങ്കിൽ ഒക്കെ ഒരുപോലെയാണ് അയാൾക്കുള്ളൂ. അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ കുരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള ആ മഹാത്മാക്കൾക്ക് ഒന്നിനോടും താല്പര്യമില്ല, ഭഗവാനോട് മാത്രമാണ് താല്പര്യം ഉണ്ടാവുക. മഹാത്മാക്കൾക്ക് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെയാണ്. ഇപ്പോ ശ്രീല പ്രഭുപാദ് 40 രൂപയുമായിട്ടാണ് അമേരിക്കയിൽ ചെന്നത്. കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് 40 കോടി ആണ് ഉണ്ടായത്. സ്വന്തം മകൻ വന്നിട്ട് പണം ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഇതെല്ലാം കൃഷ്ണന്റേതാണ്, എന്റേതല്ല, അതുകൊണ്ട് തരാനാവില്ല എന്നാണ്. അതുപോലെ എന്ത് ധനം ഉണ്ടെങ്കിലും ഒന്നിനോടും പ്രതിപത്തി ഉണ്ടാവില്ല, അതൊക്കെ കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക മാത്രം ചെയ്യുക. ഇപ്പോ ഒരു സനാതന ഗോസ്വാമി എന്നൊരു മഹാത്മാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ നാമജപം തന്നെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു ആശ്രമത്തില്. അപ്പോഴ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചിന്താമണി സ്റ്റോൺ, ഒരു കല്ലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ഒരു ബ്രാഹ്മണൻ തന്റെ മകളുടെ വിവാഹത്തിന് പണമില്ലാഞ്ഞിട്ട്, അപ്പോ ആരോ പറഞ്ഞു, സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചിന്താമണി രത്നം ഉണ്ടല്ലോ, അത് ചോദിച്ചോളൂ, തരും എന്ന് പറയാണ്. അവിടെ ചെന്നു പറഞ്ഞു, സ്വാമി എനിക്കിങ്ങനെ മകളുടെ വിവാഹത്തിന് പണമില്ലാണ്ട് അങ്ങയുടെ കയ്യിലുള്ള ആ ചിന്താമണി രത്നം ഒന്ന് തരാമോ എന്ന് ചോദിക്കുക. ഓ ശരി, അതാ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് പോലെ ഒരു പാത്രമുണ്ട്, അതില് കിടപ്പുണ്ട്, എടുത്തോളൂ പറഞ്ഞു. അങ്ങനെ അയാൾ അത് എടുത്ത് കൊണ്ടുപോവാണ്. കുറച്ചു ദൂരത്തേപ്പോ അയാൾ വിചാരിച്ചു, ഇത്രയും വിലയുള്ള ഇത്രയും മൂല്യവത്തായ ഈ രത്നം ഈ ഇങ്ങനെ വേസ്റ്റ് പോലെ ഇങ്ങനെ ഒരു ശ്രദ്ധ ഇല്ലാണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതിനേക്കാളും മൂല്യവത്തായത് ഉണ്ടാവും, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, സ്വാമി അങ്ങയുടെ കയ്യിൽ ഇതിലും മൂല്യവത്തായത് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറയാണ്. ആണോ, അതാണോ വേണ്ടതെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, ഇതിനെ ആ യമുനയിലേക്ക് എറിഞ്ഞോളൂ എന്ന് പറയാണ്. ഇപ്പൊ വൃന്ദാവനത്തിലെ ഗോസ്വാമിയാണ് സനാതന ഗോസ്വാമി. ഇപ്പൊ പറയാണ്, എന്നാ ഇതിനെ
ആ യമുനയിലേക്ക് എറിഞ്ഞിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഈ ചിന്താമണി കല്ല് ഈ ബ്രാഹ്മണൻ യമുനയുടെ നടുവിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് വന്നപ്പോ പറഞ്ഞു സ്നാനം ചെയ്തു വരൂ എന്ന് പറഞ്ഞിട്ട് ഹരിനാമം കൊടുത്തു, ഹരിനാമ ജപം ചെയ്തു. അങ്ങനെ എന്താ പറയാ, മഹാത്മാക്കളെ കണ്ടുമുട്ടിയാല് ഏതൊരു വ്യക്തിയും ഭക്തനായിട്ട് മാറും അല്ലെ. അങ്ങനെ ആ ശുദ്ധ ഭക്തന്റെ സംഘത്താല് ആ ബ്രാഹ്മണനും ഭക്തനായി തീർന്നു. അങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിച്ചാല് ആത്മീയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. നമ്മൾ ഒരിക്കൽ എപ്പോഴെങ്കിലും ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവായി മാറും. പിന്നീട് നമ്മൾക്ക് ആത്മീയതയിലേക്ക് രുചി ഉണ്ടാവും. ശുദ്ധഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. എന്താ പറയണേ, ഭക്തിപൂർവമായ സേവനം, ഭഗവത് സേവനം ചെയ്യണം, അത് മാത്രമേ ഒരു ഭക്തൻ ആഗ്രഹിക്കണുള്ളൂ. അത് തന്നെയാണ് അയാളെ പൂർണ്ണതയിലെത്തിക്കുക. ഇവിടെ പ്രഹ്ലാദനാണ്, ഭക്തപ്രഹ്ലാദന്റെ കഥ വേറൊരു സമയം പറയാം. പ്രഹ്ലാദൻ കുട്ടികളോടൊക്കെ ഇങ്ങനെ നാരായണ നാമം ജപിക്കാൻ പറയാണ്. ഭക്തി രസാമൃത സിന്ധുവിലെ ഒരു ശ്ലോകമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഥ ശ്രീകൃഷ്ണനാമാദി ന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യത. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. അപ്പൊ ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തമാവണം അല്ലെ. മനോമാലിന്യങ്ങളൊക്കെ നീങ്ങണം, മനസ്സിലെ കൽമഷങ്ങളൊക്കെ നീങ്ങണം. എന്നാലേ ഭഗവാനെ മനസ്സിലാവുള്ളൂ. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കുള്ളൂ. എന്താണ്, ഭഗവാന് വേണ്ടി സേവനം ചെയ്ത് ഭഗവാനെ കുറിച്ച് ജ്ഞാനമുണ്ടാവും. അങ്ങനെ ആ പരിപൂരിതമായിട്ടുള്ള ആ മനസ്സില് പിന്നെ നമുക്ക് ഭഗവാന്റെ ആ അതീന്ദ്രിയ ലീലകളെ ഗ്രഹിക്കാൻ പറ്റും. നാമം, രൂപം, ഗുണം ഇതിന്റെയൊക്കെ മഹത്വം അറിയാൻ സാധിക്കും എന്നാണ്. 16ാമത്തെ ശ്ലോകം. നാത്യശ്നതസ്തു യോഗോസ്തി ന ജൈകാന്തമനശ്നത ന ജാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പോ കൂടുതൽ ഭക്ഷിക്കുക അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് ഭക്ഷിക്കുക, ഉറക്കം ഒട്ടും ഇല്ലാതിരിക്കുക അല്ലെങ്കിൽ കൂടുതൽ ഉറങ്ങുക, അങ്ങനെയൊന്നും ചെയ്യണവർക്ക് യോഗിയാവാൻ പറ്റില്ല. എല്ലാം മിതമായിട്ട് വേണം. അപ്പൊ ശരീരത്തിനെ ഒട്ടും ഭക്ഷണം കഴിക്കാതെ വ്രതം എടുത്ത് അല്ലെ, ശരീരത്തിനെ ക്ലേശിപ്പിക്കേണ്ട ആവശ്യമില്ല. ലഘുവായിട്ടുള്ള സാത്വിക ആഹാരങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. മിതമായിട്ട് കൃഷ്ണന് നിവേദിച്ച് അല്ലെ കഴിക്കാം, അല്ലെങ്കിൽ പാപം ഉണ്ടാവും. പിന്നെ ദിവസത്തിൽ ഒരു 6 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി. ഒരു പ്രായപൂർത്തിയായ ആൾക്ക്, കുട്ടികൾക്ക് 8 മണിക്കൂറൊക്കെ ഉറങ്ങാം. അല്ലാതെ അതിൽ കൂടുതൽ ഒട്ടും ഉറങ്ങാതിരിക്കരുത്. അങ്ങനെയൊക്കെ. അപ്പൊ ഇവിടെ കണ്ടു, ബർഗറൊക്കെ കഴിക്കണവർക്ക് ഇതേപോലെ ഉണ്ടാവും അല്ലെ. വെജിറ്റബിൾസ് ഒക്കെ സാത്വിക ആഹാരം കഴിച്ചവര് സ്ലിം ആൻഡ് ട്രിം ആവും. 17. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ഇതിലൊക്കെ ആഹാരത്തില്, നിദ്രയില്, വിഹാരത്തില്, പ്രവൃത്തിയില് എല്ലാത്തിലും നമ്മൾ നിയന്ത്രണം പാലിക്കണം. അങ്ങനെയുള്ളവർക്കാണ് യോഗ പരിശീലനം സാധ്യമാവുള്ളൂ. അങ്ങനെ സർവ്വദുഃഖങ്ങളൊക്കെ അകറ്റാനും പറ്റുള്ളൂ. അപ്പൊ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷിക്കണം അല്ലെ. ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കരുത്. കൃഷ്ണപ്രസാദം മാത്രം കഴിക്കുക. വാക്കിലും കർമ്മത്തിലും ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാരീരികമായ ഏത് പ്രവർത്തനത്തിലും നിയന്ത്രണം പാലിക്കുക. അപ്പോഴാണ് ഭൗതിക ദുഃഖങ്ങളൊക്കെ മാറുക. തപോനിഷ്ഠയോടെ ജീവിക്കുക.
ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് അല്ലെ. പ്രഭുപാദ് പറഞ്ഞു ഈ ഭക്തസംഘത്തിൽ ചേർന്നാല് എത്രയും ആനന്ദാണ് അല്ലേ. ഇപ്പോ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഒക്കെ ഭഗവാന്റെ ഇങ്ങനെ ഓർത്തോർത്ത് ഭക്തരുടെ ഇടയിൽ വ്യവഹരിക്കുമ്പോഴ് വളരെ ആനന്ദാണ് അനുഭവിക്കാൻ പറ്റുക. അതാണ് സത്സംഗത്തിന്റെ മഹത്വം. 30-ാമത്തെ ശ്ലോകം. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. പറയാണ് എല്ലായിടത്തും ഭഗവാനെ ദർശിക്കുക, ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഏതിലും ഭഗവാന്റെ ആ സാമീപ്യം അടുത്തറിയുക. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് അങ്ങനെ കാണാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ പറയണേ. എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന്, അങ്ങനെയുള്ള ആൾക്ക് ഭഗവാനെ ഒരിക്കലും നഷ്ടമാവില്ല. ആളുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടാവും. ഭഗവാന് ആ ഭക്തനും നഷ്ടപ്പെടില്ല, ആ ഭക്തന്റെ ഒപ്പം എപ്പോഴും ഭഗവാനും ഉണ്ടാവും എന്നാണ്. അപ്പൊ ഇവിടെ ഒരു പിക്ചർ നോക്കൂ. ഇത് നരസിംഹാവതാരാണ് അല്ലെ. അപ്പോ ഹിരണ്യകശിപുവിന്റെ കഥ പറയണം. നരസിംഹാവതാരം അങ്ങനെയാണ് ഉണ്ടാവണത്. എങ്ങനെയാണ് ഈ ഹിരണ്യകശിപുവിന് സ്വന്തം പുത്രനായിട്ടുള്ള പ്രഹ്ലാദനിൽ ഇത്ര ദേഷ്യം ഉണ്ടായത്? അസുര മധ്യത്തിൽ വസിച്ചിട്ടും പ്രഹ്ലാദന് ഈ ദിവ്യ പ്രേമം ഭഗവാനിൽ എങ്ങനെയാണ് ഉണ്ടായത്? ആ കഥ നാരദൻ പറയാണ്. തന്റെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷൻ ഭഗവാനാലെ കൊല്ലപ്പെട്ടു, നാരായണനാലെ കൊല്ലപ്പെട്ടു അല്ലെ. അപ്പൊ ഹിരണ്യകശിപു ക്രുദ്ധനായി എന്റെ സഹോദരനെ വധിച്ച ആ വിഷ്ണുവിന്റെ മാറ് കുത്തിപ്പിളർന്നിട്ട് ആ രക്തം കൊണ്ട് എന്റെ സഹോദരന് ഞാൻ തർപ്പണം ചെയ്യും എന്ന് പ്രതിജ്ഞ എടുക്കാണ്. അസുരന്മാര് പൊതുവെ അതിക്രൂരന്മാരാ. അങ്ങനെ പറഞ്ഞു. ദേവന്മാരെ ഒക്കെ പോയി ഉപദ്രവിക്കാൻ പറഞ്ഞു. ഈ കൽപ്പന കേട്ടപ്പോഴോ മതാന്ധരായിട്ട് ദേവന്മാരെ മുഴുവൻ ഉപദ്രവിക്കാൻ തുടങ്ങി അസുരന്മാര്. അവര് ഭയപ്പെട്ട് സ്വർഗം വിട്ട് ഓടിപ്പോയി. അങ്ങനെ ഹിരണ്യകശിപു ഘോര തപസ്യ തുടങ്ങി. ദേവന്മാരൊക്കെ ഭയപ്പെട്ട് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ച് ഹിരണ്യകശിപുവിന്റെ സങ്കല്പവും അതുപോലെ അവരുടെ സങ്കടവും ഒക്കെ അറിയിച്ചു. അപ്പോ എന്നിട്ട് ബ്രഹ്മാവ്, ഭൃഗു ആദി മഹർഷികളോടൊക്കെ ഒരുമിച്ച് ഹിരണ്യകശിപുവിന്റെ ആ തപസ്യ ചെയ്യണ അവിടേക്ക് പോയി. അവിടെ ചെന്നു നോക്കുമ്പോ എന്താ, പിപീലികളാലൊക്കെ ഭക്ഷിക്കപ്പെട്ടിട്ടുള്ള മാംസത്തോടു കൂടിയ ഹിരണ്യകശിപു വാൽമീക തൃണാദികളാലെ മറയ്ക്കപ്പെട്ട നിലയില് അവിടെ കാണാണ് അല്ലെ. ഈ എന്താ പറയാ, ചെതൽ പുറ്റു വന്ന് മൂടിയിട്ടുണ്ട്. മാംസം, ശരീരത്തിലെ മാംസമൊക്കെ ഉറുമ്പുകൾ, ചെതലുകൾ തിന്നു കഴിഞ്ഞു. അങ്ങനെയുള്ള നിലയിലാണ് ബ്രഹ്മാവ് കാണുന്ന. ആശ്ചര്യപ്പെട്ടു. ബ്രഹ്മാവ് പറഞ്ഞു, ഹേ കശ്യപപുത്ര, അങ്ങ് തപസ് സിദ്ധനായി കഴിഞ്ഞു എന്ന് പറഞ്ഞ് എഴുന്നേറ്റാലും സർവ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കമണ്ഡലു ജലം കൊണ്ട് പ്രോക്ഷിച്ചു. ഉടനെ തന്നെ ഹിരണ്യകശിപു വജ്രം പോലെ ബലവാനായിട്ട് അവിടെ നിന്ന് ദിവ്യ തേജസ്സോടെ ആ പുറ്റിൽ നിന്ന് പുറത്തു വന്നു. ബ്രഹ്മാവിനെ വന്ദിച്ച് സ്തുതിച്ച് വരം ചോദിക്കുകയാണ്. അവിടുത്തെ സൃഷ്ടികളിൽ നിന്ന് ഒന്നും എനിക്ക് മൃത്യു വരാതിരിക്കട്ടെ. അകത്തു വെച്ചോ പുറത്തു വെച്ചോ, പകലോ രാത്രിയോ, ഭൂമിയിലോ ആകാശത്തോ, മനുഷ്യരാലോ മൃഗങ്ങളാലോ ആയുധങ്ങൾ കൊണ്ടോ എനിക്ക് മരണമുണ്ടാകാതിരിക്കട്ടെ എന്ന് പറയാണ്. ഇപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, ഇതൊക്കെ വരങ്ങള് ദുർലഭങ്ങളാണ് ചോദിച്ചത്, എന്നാലും ഞാൻ പ്രസന്നനായ കൊണ്ട് തരാം എന്ന് പറഞ്ഞ് അന്തർധാനം ചെയ്തു. അങ്ങനെ അസുരന് പിന്നെ വരവും കൂടെ കിട്ടിയപ്പോ മത്തനായി. അപ്പൊ ഭഗവാനിലും ഭക്തരിലും ഒക്കെ വൈരം വർദ്ധിച്ചു. അങ്ങനെ ഇന്ദ്രാദി ദേവന്മാരും ഋഷിമാരും ഒക്കെ ഇവനെ വേണം സ്തുതിക്കാൻ. യജ്ഞങ്ങളെല്ലാം ഹിരണ്യകശിപുവിനെ ഉദ്ദേശിച്ചേ പാടുള്ളൂ. അങ്ങനെ ഗത്യന്തരമില്ലാണ്ട് ദേവന്മാര് ഭഗവാനെ ശരണം പ്രാപിച്ചു. അപ്പൊ ഭഗവാൻ വിഷ്ണു തന്നെ ആശ്രയിക്കുന്നവരെ കൈവെടിയില്ല അല്ലേ. അങ്ങനെ ഇരിക്കുമ്പോ ഹിരണ്യകശിപുവിന് 4 പുത്രന്മാരുണ്ടായി. അതിലെ പ്രഹ്ലാദൻ മഹാനായിരുന്നു അല്ലെ. സാത്വികനായിട്ടുള്ള, സുശീലനും സത്യനിഷ്ഠനും ജിതേന്ദ്രിയനും പരമഭാഗവതനുമായിട്ടുള്ള പ്രഹ്ലാദൻ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാനിൽ രമിക്കും. പ്രഹ്ലാദന്റെ ഭഗവത് പ്രേമം ഉണ്ടല്ലോ, അത് ഹിരണ്യകശിപുവിന്റെ ദേഷ്യത്തിന് കാരണമായി. ഗുരുകുലത്തിൽ അയച്ചു. പ്രഹ്ലാദൻ പഠിച്ചത് എന്താണെന്ന് കുറച്ചു കഴിഞ്ഞ് പിതാവ് ചോദിക്കുകയാണ്. പിതാവിനെ വന്ദിച്ച് പറയാണ്,
ഭഗവാന്റെ ലീലകൾ ശ്രവിക്കണം പിതാവേ. അവിടുത്തെ തിരുനാമങ്ങൾ ഉച്ചരിക്കുക, അവിടുത്തെ ദിവ്യമംഗള രൂപം സ്മരിക്കുക, ദാസഭാവത്തില് അവിടുത്തെ ഉപചരിക്കണം, മനസ്സുകൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും ആരാധിക്കണം, ഭഗവാനെ ആരാധിക്കണം, ശ്രീപാദങ്ങളിൽ നമസ്കരിക്കണം, വന്ദിക്കണം, സർവകർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് അർപ്പിക്കണം, സഖാവിനെ പോലെ വിശ്വസിക്കുക, ആ ചിദാനന്ദമൂർത്തിയിലെ ആത്മസമർപ്പണം ചെയ്യുക. ഇപ്രകാരം 9 തരത്തിലുള്ള സാധനാഭക്തി കൊണ്ട് ആ ഭഗവാനിൽ ദിവ്യ പ്രേമം സമ്പാദിക്കുക. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന്. ഏതാണ് 9 സാധനാഭക്തികള്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതാണ് 9. അങ്ങനെയുള്ള 9 സാധനാ ഭക്തി കൊണ്ട് ഭഗവാനില് ദിവ്യ പ്രേമം സമ്പാദിക്കണം. അതാണ് ശ്രേഷ്ഠമായത്. ഇത് കേട്ട് ദേഷ്യപ്പെട്ടു ഹിരണ്യകശിപു. പറഞ്ഞു, ഇതൊക്കെ നിന്നെ ആരാ പഠിപ്പിച്ചത് എന്ന് ചോദിച്ചു. ഗുരുക്കന്മാരെ വിളിച്ചു. അവര് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, അസുര ഗുരുക്കളാ അല്ലെ, അവര് പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ പറഞ്ഞു, ഇവൻ തന്നെ പറയണതാണ്. എന്നാ പിന്നെ ഇവനെ നിഗ്രഹിക്കണം. ദേഹത്തിൽ ഒരു അവയവം ദുഷിച്ചാല് അത് ഛേദിക്കുക തന്നെ വേണം അല്ലെ. അപ്പോ ഇത് കേട്ട് അസുരന്മാര് ശൂലം കൊണ്ട് കുത്തി, വിഷം കൊടുത്തു, ആനകളെ കൊണ്ട് ചവിട്ടിച്ചു, ഘോര സർപ്പങ്ങളെ കൊണ്ട് കടുപ്പിച്ചു, പല വിധത്തില് നിഗ്രഹിക്കാൻ നോക്കി. ഭഗവാന്റെ കരങ്ങളാല് നിരന്തരം രക്ഷിക്കപ്പെട്ടു. അസുരന്മാരുടെ പ്രവൃത്തിയൊക്കെ നിഷ്ഫലമായി. അങ്ങനെ പ്രഹ്ലാദൻ എന്താ ചെയ്യണേ? കൂടെയുള്ള അസുരക്കുട്ടികളെയും ഉപദേശിക്കും. അനന്ത ജന്മ സുഹൃത പരിഭാഗം കൊണ്ടാണ് നമുക്ക് ഈ മനുഷ്യ ജന്മം ലഭിച്ചത്. ഭാഗവത ധർമ്മം അനുഷ്ഠിക്കണം. ഈ മനുഷ്യ ശരീരം അതിനാ. ഭഗവത് പ്രേമം സമ്പാദിക്കണം. ഭോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നരകത്തിൽ പോലും ലഭിച്ചേക്കാം. ഭഗവത് പാദങ്ങളെ ആശ്രയിച്ച് നിത്യാനന്ദത്തിനു വേണ്ടി പരിശ്രമിച്ചോളൂ എന്ന് എല്ലാ ഫ്രണ്ട്സിനോടും പറയാണ്. ഭഗവാൻ പ്രസാദിച്ചാ പിന്നെ നമുക്ക് എന്താ പിന്നെ സാധിക്കാനുള്ളത്? ആ കൃപാസാഗരനിലെ ആത്മാർപ്പണം ചെയ്യുക, അതാണ് സർവപ്രധാനമായിട്ടുള്ളത് എന്ന് എല്ലാ കുട്ടികളോടും പറഞ്ഞു കൊടുക്കാണ്. ഈ കാര്യങ്ങള് ഭഗവാൻ നാരദൻ കരുണ കൊണ്ട് എനിക്കും പറഞ്ഞു തന്നതാണ് എന്ന് പറയാണ്. ഭഗവാൻ നാരദർക്ക് പറഞ്ഞു കൊടുത്തു ഈ ശ്രേഷ്ഠതമമായ അറിവ്. അത് പിന്നെ നാരദൻ എനിക്ക് പറഞ്ഞു തന്നു എന്ന്. അപ്പൊ കുട്ടികൾ ചോദിച്ചു, അതിനെങ്ങനെയാ നിന്നെ നാരദമുനി നിന്നെ കണ്ടിട്ട് നിനക്ക് പറഞ്ഞു തന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ഹിരണ്യകശിപു ഉണ്ടല്ലോ എന്റെ പിതാവ്, മന്ദരാചലത്തിലേക്ക് തപസ്സിന് പോയ വേളയില് ഇന്ദ്രൻ എന്റെ മാതാവിനെ ബലാത്കാരേണ പിടിച്ചുകൊണ്ടുപോയി. കരച്ചിൽ കേട്ട നാരദ മഹർഷി വന്നു. ഇവളുടെ ഉദരത്തില് ഹിരണ്യകശിപുവിന്റെ ശിശു ഉണ്ട്. അതുകൊണ്ട് പ്രസവാനന്തരം ഈ ശിശുവിനെ വധിച്ചിട്ട് ഞാൻ ഇവളെ വിട്ടോളാം എന്ന് ഇന്ദ്രൻ പറയാണ്. അപ്പൊ നാരദ മുനി പറഞ്ഞു, അങ്ങേക്കെന്നല്ല, ഈ ലോകത്തിൽ ഒരാൾക്കും ഈ ശിശുവിനെ വധിക്കാൻ സാധിക്കില്ല. സാക്ഷാൽ ഹരിയുടെ ദാസനാണ് ഈ ഗർഭത്തിലുള്ളത് എന്ന്. ഇത് കേട്ടിട്ട് ഇന്ദ്രൻ ആ മാതാവിനെ, കയാതു എന്നുള്ള മാതാവിനെ അവിടെ വിട്ടിട്ട് പോയി. അപ്പൊ ശ്രീനാരദൻ ഗർഭിണിയായ എൻ്റെ അമ്മയെ തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ മുനിയെ സേവിച്ച് മാതാവ് അവിടെ കഴിഞ്ഞുകൂടി. അപ്പോ കരുണ കൊണ്ട് അമ്മയ്ക്ക് ആത്മതത്വവും ഭക്തി മഹിമയും ഒക്കെ നാരദ മുനി ഉപദേശിച്ചു. ഇപ്പൊ ഗർഭസ്ഥനായ എനിക്ക് അതിന്റെ സ്മൃതി സുസ്പഷ്ടമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അമ്മ ചിലപ്പോ കേട്ട് ഉറങ്ങും. പക്ഷേ ഗർഭസ്ഥനായ പ്രഹ്ലാദൻ എന്നുള്ള ശിശു എല്ലാം കേട്ട് മനസ്സിലാക്കി. അങ്ങനെ കുട്ടികളെല്ലാം പ്രഹ്ലാദ ഉപദേശത്തെ ഭക്തിപൂർവം സ്വീകരിച്ചു. അവരെല്ലാം ഭാഗവതന്മാരായി. ഇതറിഞ്ഞ അത്യന്തം ക്രുദ്ധനായി ഹിരണ്യകശിപു പറഞ്ഞു, ഹേ കുലനാശകനെ, നിന്നെ ഇപ്പോൾ തന്നെ ശൂലം കൊണ്ട് കുത്തി യമലോകത്തേക്ക് അയക്കുന്നുണ്ട്. ലോകങ്ങളും ലോകപാലന്മാരും എന്നെ കണ്ട് ഭയപ്പെട്ട് കിടുകിട വിറയ്ക്കുന്നു. നീയോ, നീ എന്റെ കൽപ്പന ധിക്കരിക്കുന്നു. എന്നിൽ നിന്ന് അന്യനായിട്ട് ഒരു ജഗദീശ്വരൻ ഉണ്ടോ ഇവിടെ എന്ന് ചോദിക്ക. എവിടെയാണ് നിന്റെ ആ ജഗദീശ്വരൻ? ഈ സ്തംഭത്തിലുണ്ടോ എന്ന് ചോദിക്കാണ്. അപ്പോ പ്രഹ്ലാദൻ പറയും, ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് എന്ന് പറയാണ്. അപ്പൊ ഹിരണ്യകശിപു ദേഷ്യം കൊണ്ട് മുഷ്ടി കൊണ്ട് ആ സ്തംഭത്തിൽ ഇടിച്ചു. പെട്ടെന്ന് ബ്രഹ്മാണ്ഡ കടാഹം ഭേദിക്കുമാറെ ഘോര ശബ്ദം ഉത്ഭവിച്ചു. അത്യത്ഭുതകരമായിട്ടുള്ള ആ നരസിംഹ രൂപം അവിടെ പ്രകടമായി. ഭയങ്കര ദംഷ്ട്രകളും
വാളുപോലെ ഉഗ്രമായ നാവും പർവ്വത ഗുഹ പോലെ പിളർന്ന വായും ആകാശം വ്യാപിച്ച ശരീരവും അനേക കൈകള് ഘോര നഖങ്ങള് ഒക്കെ അപ്പോള് വാളെടുത്തിട്ട് നേരെ ഓടി വരികയാണ് ഹിരണ്യകശിപു ഈ രൂപത്തിന്റെ നേരെ. അങ്ങനെയുള്ള ആ ഹിരണ്യകശിപുവിനെ പിടിച്ച് തൊടയിൽ കെടുത്തി. എന്നിട്ടോ വജ്രായുധം കൊണ്ട് പോലും മുറിയപ്പെടാത്ത അവന്റെ ആ വക്ഷസ്സുണ്ടല്ലോ, ആ നഖങ്ങളാല് പിളർന്നു. ചുടുചുടെ പുറത്തു വന്ന ചോര കുടിച്ചു. അങ്ങനെ കുടൽമാല ചൂടുന്നു. ഘോര അട്ടഹാസം മുഴക്കുന്നു. ലോകമെല്ലാം കിടുകിട വിറച്ചു. പ്രഹ്ലാദനോ ഒരു ഭയമില്ല അല്ലെ. ഭക്തോത്തമനായിട്ടുള്ള ആ പ്രഹ്ലാദന്റെ വാക്ക് സത്യമാക്കാൻ സ്തംഭത്തിൽ നിന്ന് വന്നു ഭഗവാൻ അല്ലെ. പ്രഹ്ലാദൻ ഭഗവത് പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ആ മഹാഭക്തനെ ഭഗവാൻ വാരിയെടുത്ത് മാറോടണച്ചു. അതാണ് നരസിംഹ അവതാരം കഥ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോ കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്താ തോന്നുക? എവിടെയും ഭഗവാനെ ഉണ്ട് അല്ലെ, എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ പറ്റും, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. ഇവിടെയുള്ള ഓരോ പ്രപഞ്ചത്തിലുള്ള ഓരോന്നും ഭഗവത് ശക്തി കൊണ്ടാണ് നിലനിൽക്കുന്നത്. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം എന്താണ്? ഭഗവാനെ കൂടാതെ യാതൊന്നിനും നിലനിൽക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഇപ്പോ ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകമാണിത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനമെഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയങ്ങളിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. ഇപ്പോ ഒരു ഭക്തൻ ഭക്തിയാകുന്ന അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കുമ്പോഴാണ് അല്ലെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. പ്രേമഭക്തി ഉണ്ടാവണം കണ്ണുകളിൽ ആ അഞ്ജനം എഴുതിയിട്ട് ഭഗവാനെ ദർശിക്കുക. അപ്പൊ അങ്ങനെയുള്ള ആ ഗോവിന്ദനെ ഭജിക്കണു. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. യഥാർത്ഥ ഭക്തന്റെ കണ്ണിൽ നിന്ന് കൃഷ്ണൻ ഒരിക്കലും മായുന്നില്ല അല്ലെ. പരമാത്മ സ്വരൂപേണ ഭഗവാനെ ഹൃദയത്തിൽ ദർശിക്കുന്ന യോഗിക്കും ഇതേ അവസ്ഥ തന്നെയാണ്. ഇനി 34-ാമത്തെ ശ്ലോകം. ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവസ്തു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പറയാണ് അർജുനൻ, ഈ മനസ്സുണ്ടല്ലോ കൃഷ്ണ, അത് ചഞ്ചലമാണല്ലോ, എപ്പോഴും പ്രക്ഷുബ്ധമായിട്ടാണല്ലോ ഇരിക്കണത്. മനസ്സിനെ എങ്ങനെയാണ്? ബലമേറിയതാണത്, വഴങ്ങാത്തതാണ്. അതിനെ നിയന്ത്രിക്കുക എന്ന് പറയണത് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന്. കാറ്റിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല അല്ലെ, അതിലും പ്രയാസാണ് ഈ വഴങ്ങാത്തതും ബലമേറിയതും പ്രക്ഷുബ്ധവുമായിട്ടുള്ള ഈ ചഞ്ചലമായ മനസ്സിനെ പിടിച്ചു നിർത്തുക അല്ലെ. മനസ്സിനെ നിയന്ത്രണാധീനമാക്കുക എന്നുള്ളത് വളരെ പ്രയാസമായിട്ട് എനിക്ക് തോന്നുന്നു കൃഷ്ണ എന്ന് പറയാണ്. അപ്പൊ അർജുനൻ കരുതാണ്, ക്ഷത്രിയ കുലത്തിൽ ജനിച്ച എനിക്ക് ഈ യോഗചര്യൊക്കെ സാധ്യാവോ? കുരുക്ഷേത്രത്തിൽ എത്തിയതൊക്കെ യുദ്ധത്തിനായിട്ടാണ് അല്ലെ. വന്നു കഴിഞ്ഞോ എല്ലാവരെയും കണ്ടപ്പോ യുദ്ധം വേണ്ട എന്നായി അർജുനന് അല്ലെ. അപ്പോ കുരങ്ങിനെ പോലെയാണ് മനസ്സ്, ഒരിടത്തു നിന്ന് ചാടി ചാടി ഇരിക്കും അല്ലെ. എപ്പോഴും നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല.
റിഗ്രറ്റ് അബൌട്ട് പാസ്റ്റ്, ഈഗർ അബൌട്ട് ഫ്യൂച്ചർ, അല്ലേ? അപ്പൊ പിന്നെ പ്രസന്റിൽ എങ്ങനെയാ ജീവിക്കുക നമ്മള്? എപ്പോഴും ആങ്സൈറ്റിയാ, അല്ലേ? അങ്ങനെ അപ്പൊ ഇന്ദ്രിയ മനസ്സുകളുടെ സമ്പർക്കത്താല് തന്നെയാണ് ഈ ജീവൻ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കണത്. മനസ്സിന് വഴി കാട്ടേണ്ടത് ബുദ്ധിയാണ്. എന്നാൽ തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും മനസ്സ് ബുദ്ധിയെ കീഴടക്കാൻ തുടങ്ങും. ഏറ്റവും വിനയത്തോടെ നമ്മൾ എന്തു വേണം? ആ ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതാണ് മനോനിയന്ത്രണത്തിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം. അതല്ലാതെ മറ്റൊരു വഴിയും ഇല്ല. മനസ്സ് എപ്പോഴും ചഞ്ചലമാണ്. അതിന് ഭഗവാൻ എന്താ ഒരു മറുപടി, അല്ലേ? മനസ്സ് മങ്കിയുടെ പോലെ, അല്ലേ? കുരങ്ങന്റെ പോലെയാ. ഇവിടെ നോക്കൂ, എത്ര ഏകാഗ്രതയോടെയാണ് അർജുനൻ, അല്ലേ, അമ്പെയ്യാൻ ദ്രോണാചാര്യര് പറഞ്ഞു കൊടുക്കുന്ന പക്ഷിയുടെ കണ്ണുകളിലേക്ക് അമ്പെയ്യാൻ. ഹരേ കൃഷ്ണ. 35-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതിന് മറുപടി പറയാണ്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അർജുനൻ പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് എളുപ്പമല്ല കൃഷ്ണ എന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ ഭഗവാൻ പറയാണ്, അതെ, അത് സംശയമില്ല, കാര്യം തന്നെയാ. തീർച്ചയായിട്ടും ദുഷ്കരം തന്നെയാണ് മനസ്സിനെ നിയന്ത്രിക്കുക. പക്ഷേ മാർഗമുണ്ട്. യുക്തമായിട്ടുള്ള പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ എന്നാ ഭഗവാൻ പറയണേ. അഭ്യാസം, നിരന്തര അഭ്യാസം കൊണ്ട്, പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും, ഒന്നിനോടും ഭൗതികതയോട് സംഘം ഉപേക്ഷിച്ചുകൊണ്ടും ആ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ഭഗവാൻ പറയാണ്. പുതിയൊരു കാര്യം പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസം ഉണ്ട്, അല്ലേ? പരിശീലനം കൊണ്ട് സാധിക്കും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്നാല് പരമാത്മാവിൽ മനസ്സുറപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ബ്രഹ്മചര്യ വ്രതം വേണം, ഏകാന്തവാസം വേണം, അല്ലേ? കൃഷ്ണാവബോധം കൊണ്ട് തന്നെ നവധാ ഭക്തിയുടെ ഗുണങ്ങളും നമുക്ക് കിട്ടും. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതാണ് നവധാ ഭക്തി സാധനകള്. അപ്പൊ കേവലം കഥാശ്രവണം കൊണ്ട് തന്നെ മനസ്സിലെ സംശയങ്ങളൊക്കെ നീങ്ങും. ഇപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ABCD ഫോർമുല ഫോളോ ചെയ്യുക, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് ജീവിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോ മനോനിയന്ത്രണം സ്വാഭാവികമായിട്ട് വന്നു ചേരും. ഹരേ കൃഷ്ണ. 41-ാമത്തെ ശ്ലോകം. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതി സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായത്തെ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയും ധനികരുടെയും കുടുംബങ്ങളിൽ വന്നു പിറക്കുന്നു. ഇപ്പൊ യോഗം, അഷ്ടാംഗ യോഗ ശീലിക്കണം എന്ന് പറഞ്ഞു, അല്ലെ? അത് ശീലിച്ചെടുക്കാൻ കുറെ പ്രാക്ടീസ് വേണം, പരിശീലനം വേണം. അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിന്റെ പരിപൂർണതയിൽ എത്താൻ സാധിക്കാതെ യോഗത്തിൽ പരാജിതനായി എന്ന് വിചാരിക്കുക. ആ ആള് എന്താ ഉണ്ടാവുക? ആ ആള് കുറച്ചൊക്കെ പുണ്യങ്ങൾ നേടിയിട്ടുണ്ടാവും. അപ്പോ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളില്, അതായത് സ്വർഗാദി ലോകങ്ങളിലൊക്കെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അനേക സംവത്സരങ്ങൾ വാഴാൻ പറ്റും. അതിനുശേഷം പിന്നീട് ജനിക്കണം ഭൂമിയില്. പക്ഷെ ജനിക്കുമ്പോ നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ ഒക്കെ കുടുംബങ്ങളിൽ പിറക്കാനുള്ള അവസരം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ ആദ്യം ജനിച്ച ആരംഭത്തിൽ തന്നെ ഭക്തി ചെയ്യാനും അങ്ങനെ ആ ജന്മത്തില് പരിപൂർണതയിലേക്ക് എത്താനും ആ വ്യക്തിക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ യോഗ പരിശീലനമൊക്കെ തുടങ്ങി അത് മുഴുവനാക്കാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഓ, കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത, അതാണ് യോഗാനുഷ്ഠാനത്തിന്റെ ഒക്കെ ഉദ്ദേശം. ഈ യത്നത്തിൽ വിജയിക്കാത്തവർക്കും ഭഗവത് കരുണയാലെ പിന്നീട് ഒരു അവസരം ലഭിക്കും. ഇപ്പൊ വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുന്ന അവര് പൂർവജന്മം ചെയ്ത ഭക്തി ഉണ്ടല്ലോ, അത് തുടർച്ചയായിട്ട് അവർക്ക് ചെയ്ത് പരിപൂർണത നേടാൻ പറ്റും. ഇപ്പൊ ആധ്യാത്മിക ക്രെഡിറ്റ് ഉണ്ടല്ലോ,
അതൊരിക്കലും നഷ്ടാവില്ല. ആത്മീയത നമ്മൾ ഈ ജന്മത്തില് ചെയ്തത് നമുക്ക് ക്രെഡിറ്റിൽ ഉണ്ടാവും. ഇപ്പൊ ട്രിപ്പിൾ PhD ഉള്ള ഒരാളാണ് വിചാരിക്കുക. ആള് മരിച്ചു വീണ്ടും ജനിക്കുമ്പോ LKG തൊട്ട് വീണ്ടും പഠിക്കണം അല്ലേ? അല്ലാണ്ട് ഞാൻ ട്രിപ്പിൾ PhD ആയിരുന്നു കഴിഞ്ഞ ജന്മം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഈ ആത്മീയത അങ്ങനെയല്ല. ഈ ജന്മത്തിൽ നമ്മൾ ആത്മീയതയിൽ എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ടോ, അടുത്ത ജന്മത്തിൽ അതിന്റെ തുടർച്ചയായിട്ട് ബാക്കി ചെയ്താൽ മതി നമ്മള്. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞാല് ഭഗവാനെ ഇങ്ങനെ സർവാംഗ സുന്ദരനായിട്ട് മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കാം. സർവാഭരണ വിഭൂഷിതനായിട്ട് പ്രസന്നമുഖനായിട്ട് ഭഗവാനെ ധ്യാനിച്ചിട്ട് പാദം മുതൽ ഇങ്ങനെ മുകളിലേക്ക് ഓരോ അംഗത്തെയും സമഗ്രമായിട്ട് ധ്യാനിക്കണം. അങ്ങനെ മന്ദഹാസ സുന്ദരമായിട്ടുള്ള ആ മുഖത്ത് ധ്യാനം എത്തുമ്പോൾ അവിടെ തന്നെ മനസ്സിനെ നിർത്തണം. ഇത്രയും ചെയ്താൽ മതി. സ്വാഭാവികമായിട്ട് ശാന്തമായിട്ട് മനസ്സിങ്ങനെ ശാന്തമായി അങ്ങനെ പര്യവസാനിക്കും. അപ്പോഴും നിത്യാനന്ദം നമ്മുടെ ഉള്ളില് പ്രകാശിക്കും. അതാണ് ഈ യോഗം. അഷ്ടാംഗ യോഗയൊക്കെ ശീലിക്കുന്നതിന്റെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. 47ാമത്തെ ശ്ലോകം. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്തതമോ മത. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഭഗവാൻ പറയാണ്, ഈ പൂർണ്ണ വിശ്വാസത്തോടെ വേണം അങ്ങനെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുക. ഭഗവാനിൽ തന്നെ ധ്യാനിച്ചിട്ട് പ്രേമഭക്തിയോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി. ആ ആള് തന്നെയാണ് ഭഗവാനോട് ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പോ ഭഗവാൻ പറഞ്ഞ പിന്നെ അതിന് അപ്പീലില്ല അല്ലെ? ഇപ്പൊ നമ്മളെല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാ. ഇപ്പൊ മൈക്രോസോഫ്റ്റ് 2018, 2020 എന്നൊക്കെ പല വേർഷൻ ഉണ്ട്. ഏത് വേർഷനാണ് നല്ലതെന്ന് ആർക്കറിയാ? അതിന്റെ നിർമ്മാതാവിന് തന്നെ അറിയുള്ളൂ അല്ലെ? അതുപോലെ ഭഗവാൻ പറയാണ്, ശ്രേഷ്ഠമായിട്ടുള്ള യോഗം ഭക്തി യോഗമാണ്. കർമ്മയോഗമുണ്ട്, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ധ്യാനയോഗം അല്ലെ, ഭക്തി യോഗം ഒക്കെ ഉണ്ട്. അതില് വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തി യോഗം തന്നെയാണ് എന്ന്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് എല്ലാ കർമ്മവും ചെയ്യാം അല്ലെ? ഈ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ വഴി ഭഗവാന് വേണ്ടി സേവ ചെയ്യാം. ജ്ഞാനയോഗം മനസ്സുകൊണ്ട് ഭഗവാന് സേവനം ചെയ്യാം. ഭക്തിയോഗം ജീവൻ ആത്മാവിനെ കൊണ്ട് ഭഗവാന് സേവനം. ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ടുള്ള സേവനം. അങ്ങനെയാണ്. ഇപ്പൊ യോഗ പാലനത്തിന് സന്യാസിയാവണ്ട, കാട്ടിലും പോണ്ട അല്ലേ? ഇപ്പൊ എല്ലാവർക്കും സമയക്കുറവാ അല്ലേ? മരിക്കാൻ പോലും സമയമില്ല. സമയം, ആ ടൈമിനെ WWW എന്ന് ഡിവൈഡ് ചെയ്യാം. 3 ആക്കിയിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം നമുക്ക്. വർക്ക് ടൈം, വറി ടൈം, വേസ്റ്റ് ടൈം. 3 എണ്ണം ഉണ്ട്. വർക്ക് ടൈം എന്ന് വെച്ചാൽ നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് ചെയ്യാനുള്ള സമയം. വറി ടൈം ഉണ്ട്, കുറെ സമയം അങ്ങനെ കളയും ഓരോരുത്തരും, ഭാവിയെ കുറിച്ച് ഓർത്തിട്ട് അല്ലെ, റിഗ്രറ്റ് അബൌട്ട് ദ പാസ്റ്റ് അല്ലെ, അങ്ങനെയൊക്കെ ആയിട്ട് കുറെ സമയം. വേസ്റ്റ് ടൈം ഉണ്ട്, ലാഭമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന കുറെ സമയം. ഇന്റർനെറ്റ് സർഫിങ്, സോഷ്യൽ മീഡിയ യൂസേജ്, അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്കുണ്ടല്ലോ ഈ വേസ്റ്റ് ടൈമിനെ നമുക്ക് യോഗചര്യക്കായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ ഭക്തി എന്ന് പറയേണ്ടത് റിട്ടയർമെന്റിൽ ചെയ്യാനുള്ള ഒരു കാര്യമല്ല, ഇപ്പോഴേ ചെയ്തു തുടങ്ങാം. ഇപ്പൊ ജീവിതം എന്ന് തീരും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ വീട്ടിലിരുന്നിട്ട് ഏത് പരിതസ്ഥിതിയിലും നമുക്ക് നാമം ജപിക്കാം അല്ലേ? ഒരു വ്യക്തി യോഗിയാവാൻ ഒന്നാമതൊരു പ്രാമാണിക ഗുരുവിന്റെ ആശ്രയം നേടണം. 4 യമനിയമങ്ങൾ പാലിക്കണം. ധർമ്മത്തിന്റെ 4 തൂണുകളാണ് അത്. സത്യം, ദാനം, തപസ്, ശൗചം എന്നുള്ളത്. പിന്നെ ABCD ഫോർമുല നമ്മൾ പറഞ്ഞു. പിന്നെ ശ്രീമദ് ഭാഗവതം പഠിക്കുക, ഭഗവത്ഗീത പഠിക്കുക അല്ലെ? അങ്ങനെ വരുമ്പോ പെട്ടെന്ന് സഫലതയുണ്ടാവും. സുഖം, ശാന്തി, പ്രേമഭക്തി എല്ലാം കിട്ടും. ജന്മ മൃത്യു ജരാവ്യാധിയിൽ നിന്നൊക്കെ മുക്തി കിട്ടും. കർമ്മയോഗം എന്നുള്ള ആദ്യത്തെ വിഭാഗം 6 അധ്യായങ്ങള് ഇവിടെ സമാപിക്കുകയാണ്. ഭക്തി.
ഹരേ കൃഷ്ണ. അപ്പോൾ കലിയുഗത്തിലെ നാമസങ്കീർത്തനം, ഹരിനാമ സങ്കീർത്തനമാണ് നമ്മുടെ ധർമ്മം. അത് നമുക്ക് തന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ്. അദ്ദേഹം പാർഷദന്മാരോട് ഒരുമിച്ച് വന്നതാണ്. ഇവിടെ നമുക്ക് ഇപ്പോൾ ഹരേർനാമ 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 ഇവ കേവലം കലോർ നാസ്തിയേവ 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 ഗതിരന്യഥ. ഇപ്പോൾ നമ്മൾക്ക് ഒരു എന്താ പറയുക, ലിഫ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുറേ പടികൾ ചവിട്ടി കയറേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പൊ അഷ്ടാംഗ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ വളരെ ടഫായിട്ടുള്ള വഴിയാണത്. ഭക്തി യോഗ അതാണ് ഏറ്റവും ഈസി പ്രോസസ്. ഭഗവാൻ പറയുന്നു ഭക്തി യോഗയാണ് ശ്രേഷ്ഠമെന്ന്. ഹരേ കൃഷ്ണ. ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനങ്ങളുണ്ട്. നാമജപത്തിനാണ് പ്രാധാന്യം എന്ന് കാണിക്കുന്ന നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിലൊക്കെ പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു. ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു. സ്പിരിച്വൽ റെഫറൻസസ് ഉണ്ട് അതിനൊക്കെ. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. കലിയുഗത്തില് നാമജപം വേണം. എവിടെയാ പറഞ്ഞേക്കണേ? നാരായണീയ സംഹിതയിലാണ്. പിന്നെ എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിനു ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. ധർമ്മത്തിന്റെ വേറൊരു രീതി ഇല്ല എന്ന് കലിസന്ധരണ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. ശ്രീമദ് ഭാഗവതവും പറഞ്ഞിട്ടുണ്ട് നാമജപത്തിന്റെ മഹത്വം എത്രയാണ് എന്ന്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന്. യജ്ഞങ്ങളില് തിരുനാമജപമാണ് ശ്രേഷ്ഠമായത്. എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്യയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളുണ്ട്. ശിക്ഷാഷ്ടകം 2ാമത്തെ ശ്ലോകം പറയുന്നതാണ്. പിന്നെ നാമജപത്തിന്റെ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല നാമജപത്തില് എന്നാണ്. ഏതൊക്കെ ചെയ്യണം? മഹാമന്ത്രം ചൊല്ലുന്നതിന് എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. എന്താണ്? ജയ് ശ്രീകൃഷ്ണ ചൈതന്യ. ശ്രീകൃഷ്ണ ചൈതന്യൻ, ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യനായിട്ട്. നിത്യാനന്ദ പ്രഭു ബലരാമനാണ്. അദ്വൈതാചാര്യ ശിവനും വിഷ്ണുവും കൂടെ. പിന്നെ ശ്രീ ഗദാധർ പണ്ഡിറ്റ് രാധാറാണിയാണ്. ശ്രീവാസ് പണ്ഡിറ്റ് നാരദരാണ്. അങ്ങനെ പഞ്ചതത്വ മന്ത്രം അതുകൊണ്ടാണ് നമ്മൾ ചൊല്ലണത്. ഇവരുടെ അനുഗ്രഹം വേണം നമുക്ക് നാമജപത്തില് നമുക്ക് ശ്രേയസ് ഉണ്ടാവാനായിട്ട്. അപ്പൊ അതാണ് പഞ്ചതത്വ മന്ത്രമാണ് ഇവിടെ പറഞ്ഞത്. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അതെല്ലാരും പഠിച്ചാൽ നല്ലതാണ്. പഞ്ചതത്വ മന്ത്രം ഇത് ചൊല്ലിയിട്ട് നമ്മൾ പിന്നെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള 108 പ്രാവശ്യം ചൊല്ലുക. കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് നാമം ജപിക്കുക. മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് എന്താ ചെയ്യണ്ടേ? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ ഉച്ചത്തില്. നമ്മൾ ചൊല്ലുമ്പോൾ നമുക്കെങ്കിലും കേൾക്കാനുള്ള അത്ര ഉച്ചത്തില് ചൊല്ലണം. പിന്നെ ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കുക. അല്ലെ, പെട്ടെന്ന് ചിലൊരു സ്പീഡില് ഹരേ കൃഷ്ണ ക്ലിയർ ഇല്ലാണ്ട്, വ്യക്തത ഇല്ലാണ്ട് ചൊല്ലും. അങ്ങനെ ചെയ്യരുത്. ഓരോ വാക്കും വ്യക്തമായിട്ട് വേണം ഉച്ചരിക്കാൻ. ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കണം. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിലും അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപം ചെയ്യാൻ കഴിയും. എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് നാമം ജപിക്കാം. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലുന്നത് നല്ലത്.
ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ദിവസവും കുറഞ്ഞത് 108 തവണ ഒരു മാല ഈ മന്ത്രം ജപിക്കൂ, ജന്മസാഫല്യമടയൂ. ഇനി ചെയ്യാൻ നാമജപത്തിന്റെ സമയം ചെയ്യാൻ പാടില്ലാത്തത്, മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ മാത്രം ചൊല്ലി നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ കൂടെ ചൊല്ലണം. ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലരുത്. നടുവിലൊരു വലിയ മുത്തുണ്ടാവും, അതില് പഞ്ചതത്വ മന്ത്രം ചൊല്ലാനുള്ളതാണ്. ആ കൃഷ്ണമുത്തില് ഹരേ കൃഷ്ണ ജപിക്കുകയല്ല വേണ്ടത്. പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. മൾട്ടി ടാസ്കിംഗ് ഒന്നും ചെയ്യരുത്. നാമം ജപിക്കുമ്പോൾ ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നാമം ജപിക്കുക മാത്രം. നാമജപത്തിന്റെ ഗുണങ്ങൾ എല്ലാ കുടുംബസമേതം ഇരുന്നിട്ട് നാമം ജപിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം ഉണ്ടാവും. മനസ്സമാധാനം ഉണ്ടാവും, യഥാർത്ഥത്തിലുള്ള സന്തോഷം. ഇവിടെ ഇസ്കോൺ ഡിവോട്ടീസിനെയൊക്കെ കണ്ടോ? എത്ര സന്തോഷത്തിലാ, ആനന്ദത്തിലാ അവര്. ജ്ഞാനോദയം ഉണ്ടാവും. എങ്ങനെ ഒറ്റയ്ക്കോ കൂട്ടമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി. ഒന്നാമത്തെ ചോദ്യം തൊട്ട് വായിക്കും. അഷ്ടാംഗയോഗ അത് എഴുതിയായിരുന്നു. യമം, ന്യായം, പ്രാണായാമം, അഷ്ടാംഗയോഗയുടെ 8 പടികൾ: യമ, നിയമ, ആസന, പ്രാണായാമ, ധാരണ, പ്രത്യാഹാര, ധ്യാനം, സമാധി. അതെഴുതി. രണ്ടാമത്തെ ബദ്ധനായ ആത്മാവിന്റെ ഉത്തര ശത്രുവും മിത്രവും ആരാണ്? മനസ്സ്. അതെ, മിത്രം മനസ്സ്. നിയന്ത്രിക്കാതെ വരുന്ന മനസ്സാണ് ഏറ്റവും വലിയ ശത്രു. ചുമ്മാ മനസ്സ് പറയുമ്പോ രണ്ടും മനസ്സല്ലേ? നിയന്ത്രിത മനസ്സ് മിത്രവും അനിയന്ത്രിത മനസ്സ് ശത്രുവും, അങ്ങനെയല്ലേ? അതെ, മിത്രം, നിയന്ത്രിക്കാൻ പറ്റാത്തത് മനസ്സ് ഉറ്റമിത്രവും അനിയന്ത്രിതമായ മനസ്സ് ശത്രുവുമായിരിക്കും. അതെ. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. കൂടുതൽ ഭക്ഷിക്കുന്നവര്, കൂടുതൽ ഉപവസിക്കുന്നവര്, കൂടുതൽ ഉറങ്ങുന്നവര്, ഉറക്കമില്ലാത്തവര്, സുഖലോലുവര്, ഇവർക്കൊന്നും യോഗിയാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലേ മാതാജി? എല്ലാം നിയന്ത്രിത രൂപത്തില് ആഹാരം, നിദ്ര, വ്യവഹാരം എല്ലാം നിയന്ത്രിതമായിട്ട് ചെയ്യുന്നവർക്കാണ് യോഗ പരിശീലിക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാം? ഹരേ കൃഷ്ണ മന്ത്രം. മന്ത്രം കൊണ്ടും അഭ്യാസേന തു കൗന്ദേയ, അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും. അവിടെ ഒരു ശ്ലോകത്തിൽ പറയണില്ലേ, അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ എന്ന് പറയണ്ടേ. അഭ്യാസം കൊണ്ടും പരിശ്രമം കൊണ്ടും വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക സുഖങ്ങളോടുള്ള വിരക്തി, അതാണ് വൈരാഗ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അഭ്യാസത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. 6:41 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? എന്താ പറയണേ? പുണ്യാത്മാക്കളുടെ ലോകങ്ങളിൽ വീണ്ടും നമുക്ക് യോഗ തുടരാൻ അവസരം ലഭിക്കുകയും ചെയ്യും. അടുത്ത ജന്മത്തിൽ അതിന്റെ ബാക്കിയാവും. അങ്ങനെ ആത്മീയ പരിശ്രമം നമുക്ക് വീണ്ടും അത് തുടർച്ചയിൽ ഒരിക്കലും നഷ്ടമാവുന്നില്ല, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും അല്ലേ? യോഗയിൽ പരിപൂർണത നേടാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ഒരു അവസരം നമുക്ക് ഭഗവാൻ ഒരു ചാൻസും കൂടെ തരും. അടുത്ത ജന്മം നല്ലൊരു
സ്ഥലത്ത് വൈഷ്ണവ കുടുംബങ്ങളിലോ ഒക്കെ നമുക്ക് ജനിക്കുമ്പോഴേ തന്നെ ഭക്തി ചെയ്യാൻ സാധ്യമാവുന്ന തരത്തിലുള്ള ഒരു ഫാമിലിയിൽ നമ്മൾ വന്ന് ജനിക്കും. അങ്ങനെ നമുക്ക് ആ ജന്മത്തില് ഭക്തി ചെയ്ത് പരിപൂർണത നേടാനുള്ള അവസരം ഭഗവാൻ തരും. ഒരു പുണ്യാത്മാക്കളുടെ ലോകത്തിൽ വീണ്ടും ജനിക്കാൻ കഴിയും. ആ അതെ. യോഗികളിൽ വെച്ച ഉത്തമനായ യോഗി ആരാണ്? ആരാ? ഭഗവാൻ ധ്യാനിച്ചുകൊണ്ട് ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനാണ് അത്യുത്തമനായ യോഗി. എപ്പോഴും ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചിരിക്കുകയും ആ ഭക്തിയോടെ ഭഗവാനില് ലീലനായതും ഉത്തമ യോഗിയായിരിക്കും. അതെ. എപ്പോഴും ഭഗവാനെ എഴുതി വെച്ചതാണ്. ഭഗവാനിൽ പരിപൂർണ മനസ്സോടെ തന്റെ സ്വന്തം കർത്തവ്യങ്ങളൊക്കെ ശരിയായി നിറവേറ്റുന്ന ഒരാള് തന്നെയാണ് യോഗി, ഉത്തമ യോഗി. പഞ്ചമത്ത മഹാമന്ത്രം എന്താണ്? മനസ്സാണ്. ആത്മാവും സത്യവും. അല്ലല്ല, പഞ്ചതത്വ മഹാമന്ത്രം നമ്മൾ മഹാരാജ് പറഞ്ഞില്ലേ? വായിച്ചല്ലേ? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ആ ജയശ്രീ ആ ജയ ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, അതല്ലേ? അതെ. മുഴുവനും കിട്ടിയില്ല. ആ അത് മുഴുവൻ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അതൊന്ന് അദ്വൈത ഗദാധര അതൊന്ന് വിട്ടുതരോ? അതൊന്ന് ഗ്രൂപ്പിലിടണേ. ജൂലി മാതാജി, ഭക്തവൃന്ദ. ജൂലി മാതാജി അതൊന്ന് അത് ഗ്രൂപ്പിലിടും. ജൂലി മാതാജി അത് മുഴുവനും എഴുതാൻ പറ്റിയില്ല. ഞാൻ വായിക്കാല്ലെങ്കിൽ ശ്രീകൃഷ്ണ ചൈതന്യ ഇട്ടേക്കാം മാതാജി, ഇട്ടേക്കാം. ആ ആ, ശരി. മഹാമന്ത്രം എങ്ങനെയാണ്? ഷിംന മാതാജി എന്താ ഹാൻഡ് റൈസ് ചെയ്തത്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഷിംന മാതാജി ഞാനത് എഴുതി ഭക്തവൃന്ദ. ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ശബ്ദത്തിൽ ചൊല്ലുക. ഏതാ? ശ്രീകൃഷ്ണ ചൈതന്യ ആ, പ്രഭു നിത്യാനന്ദ ശ്രീ ശ്രീ അദ്വൈത. അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. അത് ഗ്രൂപ്പ് ഇട്ടാ മതി, നോക്കി എഴുതാം. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? കേൾക്കാനുള്ള ശബ്ദത്തിൽ ചൊല്ലുക, വ്യക്തമായിട്ട് ചൊല്ലുക, അല്ലേ? അതെ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെല്ലുന്നത് ഉത്തമം. ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചൊല്ലാം. ഹരയോടെ വിനയത്തോടെ ആദരവോടെ ഭക്തിയോടെ ബ്രഹ്മമുഹൂർത്തത്തിൽ ആ അതെ അതെ. ആദരവോടെ ഭക്തിയോടെ ഒക്കെ ചൊല്ലുക. എന്തൊക്കെ ചെയ്യരുത്? അതെന്തൊക്കെ ചെയ്യരുതെന്ന് ചോദിച്ചാൽ മഹാമന്ത്രങ്ങൾ ഹരേരാമ മന്ത്രം മുഴുവനും ചൊല്ലണം. ഒരു പാർട്ട് മാത്രമായിട്ട് ചൊല്ലരുത്. മുറിച്ചു ചൊല്ലരുത്. 16 വാക്കുകളും ചൊല്ലണം. അപ്പോഴാ ഒരു മന്ത്രാവുക. പിന്നെ TV അതൊന്നും നോക്കി ചൊല്ലരുത്, മൊബൈലൊന്നും നോക്കി ചൊല്ലരുത്. നമ്മൾ ഏകാഗ്രതയായിട്ട് ഭഗവാന്റെ നാമം ചൊല്ലണം. ജപമാല ഉപയോഗിച്ച് 108 പ്രാവശ്യം ചൊല്ലണം. അതില് ഒരെണ്ണം ഉപേക്ഷിക്കാം. കൃഷ്ണ വലിയ മുത്തുണ്ടാവും, കൃഷ്ണ ബീഡാണത്. കലിയുഗത്തിലെ അല്ല, ഈ ജപമാല, ഒരു സംശയം മാതാജി, ഈ ജപമാല ഉപയോഗിച്ച് ചെല്ലുമ്പോ നമ്മള് ഓരോ മുത്തും ചെല്ലും ഇങ്ങനെ എണ്ണുമ്പോ എന്താ ചെല്ലണ്ട? ഈ ഫുൾ ചെല്ലുവോ അതോ ഒരു റൗണ്ട് എത്തുമ്പോ 108 ഒരു മാല മുത്തിൽ പിടിക്കുമ്പോ തന്നെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, അത്രയും ഒരു മുത്തിൽ തന്നെ ചൊല്ലണം? വേണം. അതാണ് ഒരു മന്ത്രാവുള്ളൂ. അപ്പോഴേ ഒരു മന്ത്രം. അത് ഒരു മന്ത്രമാണ്. അതൊരു മന്ത്രമാണ്. അങ്ങനെ 108 തവണ. വലിയ മുത്തിൽ ചൊല്ലിക്കൂടെ മാതാജി? വലിയ മുത്തിൽ ഇതാണ് ചൊല്ലണ്ടേ, പഞ്ചതത്വ മന്ത്രാണ് ചൊല്ലണ്ടേ. 4ാമത്തെ ചാപ്റ്ററിലുള്ളതാണ്. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ഏതാണ്? ഏതാ? മഹാപ്രഭു. അത് ഇന്നലെ പറഞ്ഞല്ലോ, മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. ഇതില് 10th ക്വസ്റ്റ്യൻ വായിച്ചില്ല, രാമജപത്തിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? സമാധാനം, യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം ഉണ്ടാകും, ആനന്ദം ഉണ്ടാകും, സമാധാനം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും, ഏകാഗ്രത, ബുദ്ധി, ദൈവമായി ഭഗവത് പ്രാപ്തിയും ഉണ്ടാവും. അതെ. ആത്മബോധം. ജ്ഞാനോദയം എന്ന് പറയുമ്പോ അതായില്ലോ. ദുഃഖ നിവാരണം,
കർമ്മബന്ധനാശം. ദുഃഖങ്ങളിൽ നിന്ന് സമനില പാലിക്കാൻ സാധിക്കും. പിന്നെന്തെങ്കിലും? ഇത്രേ ഉള്ളൂ. കിട്ടി. പിന്നെ നിങ്ങൾക്കൊക്കെ ഈ ഇത് ശ്ലോകം നന്നായിട്ട് ചൊല്ലാൻ പഠിക്കണ്ടേ? പഠിക്കണം മാതാജി. അതിനുള്ള ഗ്രൂപ്പ് ഉണ്ട്. അതിനുള്ള ഒരു ഗ്രൂപ്പ്, പ്രത്യേക അത് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പില് ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ. ഗ്രൂപ്പിൽ ആഡ് ചെയ്തു മാതാജി. അത് അതിൽ ഗ്രൂപ്പിൽ ആഡ് ആവൂ, ജോയിൻ ചെയ്യൂ. ജൂലി മാതാജി പറഞ്ഞു കൊടുക്കൂന്നേ. അത് ക്ലാസ് തുടങ്ങിയില്ല മാതാജി. ക്ലാസ് തുടങ്ങിയില്ല മാതാജി. ചൊല്ലി തുടങ്ങിയില്ല മാതാജി. ചൊല്ലിയിട്ട് തുടങ്ങിയില്ല മാതാജി. അല്ല, അവര് ജോയിൻ ചെയ്യട്ടെ. എല്ലാരും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ മതി. 2 ദിവസത്തിനുള്ളിൽ തുടങ്ങും. ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതില് ജോയിൻ ചെയ്തു, ഞങ്ങള് ജോയിൻ ചെയ്ത്. ജോയിൻ ചെയ്തോ? എല്ലാരും ജോയിൻ ചെയ്തോ? ക്ലാസ് ജോയിൻ ചെയ്തു. ചൊല്ലിയിടുന്ന 2 ദിവസം ചൊല്ലിയിടും. അത് ഒരു മാതാജി നമുക്ക് ശ്ലോകം ചൊല്ലി അത് ഇടും. നമ്മൾ തിരിച്ചു കേട്ട് നമ്മൾ തിരിച്ചൊല്ലിയിടുമ്പം അത് തെറ്റുണ്ടെങ്കിൽ മാതാജി തിരുത്തി തരും. ശരി. വേറെന്തെങ്കിലും? അത് എല്ലാം ചൊല്ലി പഠിക്കണം. എന്താ ഹരേഷ്ണ മാതാജി, അത് എല്ലാ ഏകാദശിക്കും നമുക്കിത് പാരായണം ഉണ്ട്. പാരായണം വെക്കും. അന്നേരം നമുക്കിത് ചൊല്ലാം. എല്ലാവരും ചൊല്ലി പഠിക്കുകയാണെങ്കിൽ ഇത് ചൊല്ലാം. സന്തോഷമാണ് അത്. സന്തോഷം. ഏകാദശിക്ക് ചെല്ലുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമായി. വലിയൊരു കാര്യമാണത്. വലിയൊരു കാര്യമാണ്. ഏകാദശിക്ക് ശ്ലോകം ചൊല്ലിയിടൊക്കെ ഉണ്ട്. അന്നേരം നമ്മള് ഗ്രൂപ്പിൽ ഇടും. അന്നേരം ചൊല്ലാൻ അറിയാവുന്നവരെല്ലാം പേര് തരണം. അന്നേരം നമ്മളന്ന് പേര് വിളിക്കുന്നവർക്ക് അധ്യായം കൂടെ പേരിടണം. അങ്ങനെ ചൊല്ലാം. 6 ദിവസം പോയത് അറിഞ്ഞില്ല അല്ലെ? ഇനി 12 ദിവസം കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ലെവൽ 1 കഴിഞ്ഞു. അധ്യായമായി. ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനെയാ, കേൾക്കുമ്പോ സമയം പോണത് അറിയില്ല. ഇനി 12 ദിവസം പെട്ടെന്ന് അങ്ങ് പോവും. അപ്പൊ നിങ്ങൾ ലെവൽ 1 കംപ്ലീറ്റ് ആക്കും. പിന്നെ ലെവൽ 2ലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.